നമസ്കാരം. ദിവസങ്ങൾ കടന്നുപോകുന്തോറും ഇന്ത്യ എന്ന മഹാരാജ്യവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് രാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ മാതൃകയാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ എന്നും നമ്മുടെ രാജ്യത്തിൻ്റെ യശസ് ഉയർത്തുന്നത് തന്നെയാണ്. അതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ ഉണ്ടെങ്കിലും ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വാക്കുകളാണ്. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളെ മുന്നിൽ നിന്ന് നയിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറഞ്ഞു വെക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ചെറു രാജ്യങ്ങളെ ചേർത്ത് നിർത്തിയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ എല്ലാവർക്കും വഴികാട്ടിയും മുന്നിൽ നിന്ന് നയിക്കുന്ന രാജ്യവുമാണ് ഇന്ത്യ. ഇന്ത്യ വളരുമ്പോൾ ഒപ്പമുള്ള ചെറു രാജ്യങ്ങളെയും ചേർത്ത് പിടിക്കുകയാണ്. കൊറോണ കാലത്ത് പോലും ഒരു രാജ്യങ്ങളോടും വിവേചനം കാണിക്കാതെ ഇന്ത്യ നിന്നു. കോവിഡ് പടർന്നു പിടിച്ചപ്പോൾ അയൽ രാജ്യങ്ങൾക്ക് വാക്സിൻ നൽകാൻ ഇന്ത്യ മുൻകൈയെടുത്തതും വലിയ മാതൃകയാണെന്നും അത് മറ്റു രാഷ്ട്രങ്ങൾ മറക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വാനോളം പുകഴ്ത്തുന്നുണ്ട് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി. യുക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കൊപ്പം തങ്ങളുടെ കുട്ടികളെയും രക്ഷിച്ചതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവർ നന്ദി പറയുകയാണ് ഉണ്ടായത്. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയതോടെ നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ അവിടെ കുടുങ്ങിപ്പോയിരുന്നു. അവരെ നാട്ടിലെത്തിക്കുന്നതിനൊപ്പം ഇന്ത്യ അയൽ രാജ്യത്തു നിന്നുള്ളവരെയും ഒപ്പം കൂട്ടിയിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് നാട്ടിൽ തിരികെ എത്താൻ കഴിയാതെ പോയ ബംഗ്ലാദേശ് വിദ്യാർത്ഥികൾ പോളണ്ടിൽ അഭയം പ്രാപിച്ചു. അവിടെ നിന്നും ഇന്ത്യയിലെ കുട്ടികൾക്കൊപ്പം ബംഗ്ലാദേശ് കുട്ടികളെയും ഒഴിപ്പിച്ചു. സൗഹൃദ പെരുമാറ്റമാണ് അവിടെ കണ്ടത്. പ്രധാനമന്ത്രി മോദിയോട് നന്ദി പറയുന്നു എന്നായിരുന്നു ഷെയ്ഖ് ഹസീന അറിയിച്ചത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ മറ്റ് രാഷ്ട്രങ്ങൾക്ക് പോലും മാതൃകയാണ്. ഇതോടൊപ്പം അയൽ രാജ്യങ്ങൾക്കും കോവിഡ് വാക്സിൻ നൽകാൻ ഇന്ത്യ തയ്യാറായതിനെയും അവർ പ്രശംസിക്കുന്നുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള അടുത്ത സഹകരണത്തിനാണ് സന്ദർശനത്തിൽ പ്രാധാന്യം നൽകുന്നത് പോലും. രാജ്യങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, അവ ചർച്ചയിലൂടെ പരിഹരിക്കാം. നിരവധി ഘട്ടങ്ങളിൽ ഇന്ത്യയും ബംഗ്ലാദേശും അത് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ടെന്നും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറയുമ്പോൾ ഇന്ത്യയുടെ വിശാലമായ മനസ്സിനെ അംഗീകരിക്കുകയാണ്. അവിടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് തിരിക്കും മുമ്പാണ് ഇക്കാര്യം വ്യക്തമാക്കിയതുപോലെ. എന്തായാലും നമുക്കും അഭിമാനിക്കാം നമ്മുടെ ഭാരതത്തെയും പ്രധാനമന്ത്രിയെയും മറ്റു രാഷ്ട്രങ്ങൾ മാതൃകയാക്കുന്നതിൽ അംഗീകരിക്കുന്നതിൽ. ഇതും ഒരു വിജയമാണ് നമ്മുടെ ഭാരതത്തിൻ്റെയും ഭാരതത്തിലെ ഓരോ പൗരന്മാരുടെയും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.